മഞ്ഞൾ വിളവെടുക്കേണ്ട സമയം എപ്പോൾ? ഇല പഴുത്തു തുടങ്ങുമ്പോൾ മഞ്ഞൾ മൂത്തു എന്ന് മനസ്സിലാക്കാം. ക്രമേണ അധികം വൈകാതെ ഇലകൾ മുഴുവനും ഉണങ്ങും. ആ ഉണക്കിയ ഇലകളിൽ പിടിച്ചു വലിച്ചാൽ തണ്ട് മഞ്ഞൾക്കിഴങ്ങുമായി ബലമായി ഒട്ടിപ്പിടിച്ചിരിക്കുകയാവും. എന്നാൽ തണ്ടും ഇലകളും ഉണങ്ങി ചുരുണ്ടുകൂടി മഞ്ഞൾ ഇലയാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം മാറും. ഈ സമയത്ത് ഈ തണ്ടുകൾ സ്വയം കിഴങ്ങിൽ നിന്ന് വിട്ടുപോന്നിട്ടുണ്ടാവും. അപൂർവം ചില തണ്ടുകൾ അപ്പോഴും വിട്ടുപോരാത്തതും ഉണ്ടാവും. ഈ സമയത്ത് കിഴങ്ങിലെ ജലാംശം പരമാവധി കുറഞ്ഞ അവസ്ഥയിലായിരിക്കും. ഇതാണ് മഞ്ഞൾ പറിക്കാൻ ഉത്തമമായ സമയം, അതായത് മെയ് മാസം ആദ്യവാരം.